കേക്ക് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. ഈ ഒരു കേക്കിന് നമുക്ക് ഓവൻ ഇല്ലാതെയും ഓവനിലും തയ്യാറാക്കി എടുക്കാം. പിന്നെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഈ വീഡിയോ ചെയ്തേക്കുന്നത്, മറ്റൊന്നുമല്ല. ഒരുപാട് ഡൗട്ട്സ് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേക്കിനെയും ക്രീമിനെയും ഒക്കെ കുറിച്ചിട്ട്. അപ്പോൾ ആ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇന്നിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്നതിന് മുമ്പായി നിങ്ങൾ എപ്പോഴും നമ്മുടെ കേക്ക് ടിന്ന്, നമ്മൾ കേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ടിന്ന് ഗ്രീസ് ചെയ്ത് വെക്കുന്നത് വളരെ നന്നായിരിക്കും. എന്നതിന് ശേഷം നമ്മൾ കേക്ക് ബാറ്റർ തയ്യാറാക്കുമ്പോൾ ഇതിനകത്തേക്ക് ഒഴിക്കാം. അപ്പോൾ കേക്ക് ടിന്ന് ഗ്രീസ് ചെയ്യുന്നത് ഇതിലേക്ക് ബട്ടർ തേച്ച് കൊടുക്കുക. ബട്ടർ അല്ലെങ്കിൽ ഓയിൽ വളരെ കുറച്ച് മാത്രം തേച്ച് കൊടുക്കുക. കാരണം നമുക്കിത് ഒന്ന് ഇളകി കിട്ടുക എന്ന ഉദ്ദേശമേ ഉള്ളൂ. ഒരുപാട് ബട്ടർ നിങ്ങൾ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കേക്ക് ഡ്രൈ ആയി പോവും, സൈഡും ഒക്കെ ഡ്രൈ ആയി പോവും. സൈഡിലൊന്നും തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അടിഭാഗത്ത് കുറച്ച് തേച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മാവ് ഇതുപോലെ ഇട്ടിട്ട് ഒന്ന് എല്ലായിടത്തും എത്തക്ക വിധം ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്ത് കേക്ക് ടിന്നെ അറേഞ്ച് ചെയ്തെടുക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കേക്ക് ഇതിൽ നിന്നും പെട്ടെന്ന് റീമോൾഡായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കേക്ക് ടിൻ എപ്പോഴും നിങ്ങൾ കേക്ക് ബാറ്റർ റെഡിയാക്കുന്നതിന് മുമ്പ് തന്നെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. പിന്നെ ബട്ടർ, ഞാനിപ്പോൾ ഇവിടെ മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടർ എടുത്താൽ കേട്ടോ. ബട്ടർ നമുക്ക് എപ്പോഴും 100 ഗ്രാം ആയിട്ടേ മേടിക്കാൻ കിട്ടത്തുള്ളൂ, ഏറ്റവും ചെറുത്. അപ്പോൾ ഇതിപ്പോൾ കൊള്ളാട്ടോ. ഞാൻ മുമ്പ് അമൂൽ ബട്ടർ മാത്രമേ യൂസ് ചെയ്യാറുള്ളായിരുന്നു. കാരണം നല്ലൊരു വൈറ്റ് കളറാണ്, ഒരുപാട് അങ്ങ് യെല്ലോ കളറല്ല അത്. അപ്പോൾ ഇത് മിൽക്കി മിസ്റ്റ് ഞാൻ ഇപ്പോൾ ഇത് മേടിച്ചതാണ്. അമൂൽ കിട്ടിയില്ല, അങ്ങനെ മേടിച്ചതാണ്. പക്ഷേ ഇത് കൊള്ളാട്ടോ, അത്ര മഞ്ഞ കളറല്ല. ഇപ്പോൾ അമൂൽ ബട്ടർ പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് 100 ഗ്രാം ആയിട്ടാണ് നമുക്ക് മേടിക്കാൻ കിട്ടുന്നത്. 50 രൂപയാണ് 100 ഗ്രാമിന്. പിന്നെ നമ്മൾ കേക്ക് ബാറ്റർ തയ്യാറാക്കാൻ പോകുന്ന ബൗൾ ഇത് നല്ല ക്ലീൻ ആയിരിക്കണം. ഒട്ടും നനവോ വെള്ളത്തിൻ്റെ അംശമോ ഒന്നും കാണരുത്. ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ വേണം കേക്ക് ബാറ്റർ തയ്യാറാക്കാൻ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. മൈദ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു സ്പൂൺ വെച്ച് മാത്രമേ ഈ കപ്പിലോട്ട് അളന്ന് നിങ്ങൾ ഇടാവൂ. എന്നിട്ട് മുകൾ ഭാഗം മൊത്തം വടിച്ച് മാറ്റുക. അതാണ് 1 കപ്പ്. ഞാൻ ഇതിന് മുമ്പ് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് സോഡാപ്പൊടി. ബേക്കിംഗ് സോഡയും സോഡാപ്പൊടിയും ഒന്ന് തന്നെയാണ്. 1/2 ടീസ്പൂൺ സോഡാപ്പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചു, സോഡാപ്പൊടി ബേക്കിംഗ് സോഡ ഒന്ന് തന്നെയാണോ എന്ന്. ഒന്ന് തന്നെയാണ് ബേക്കിംഗ് സോഡയും സോഡാപ്പൊടിയും. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എപ്പോഴും നമ്മൾ ഒന്ന് അരിച്ച് തന്നെ എടുത്ത് കേക്കിൽ ചേർക്കേണ്ടതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. നമ്മുടെ സോഡാപ്പൊടിയും നമ്മുടെ മൈദയൊക്കെ നന്നായിട്ട് മിക്സ് ആവണം. ഇനി ഇതൊരു സൈഡിലോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഞാൻ 7 മുട്ടയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. റൂം ടെമ്പറേച്ചറിൽ ഉള്ള മുട്ടയാണ്. തണുപ്പൊന്നും ഇല്ലാത്ത മുട്ട തന്നെ നമുക്ക് കേക്ക് ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുക്കണം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതാണ് ടീസ്പൂൺ, ഈ ചെറുത്. ഇച്ചിരി കൂടെ വലിയ ടൈപ്പ് ഇതാണ് ടേബിൾ സ്പൂൺ. ഒരുപാട് ഡൗട്ട്സ് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. കണ്ടോ, ഇതാണ് ടീസ്പൂണും ടേബിൾ സ്പൂണും. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് പഞ്ചസാര പൊടിച്ചത് ചേർത്തിട്ട് ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്യണം. ഞാനിപ്പോൾ ഒരു വലിയ കേക്കാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ചെറുത് മതി, ഇതിൻ്റെ പകുതി മതി എന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം പകുതി എടുത്താൽ മതി. മുട്ട 4 എണ്ണം എടുത്താൽ മതിയാവും. നിങ്ങൾ 1 കപ്പ് മൈദയ്ക്കാണ് ഇത് ചെയ്യുന്നതെങ്കിൽ 4 മുട്ട മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ 7 മുട്ടയെ എടുത്തിട്ടുള്ളൂ. 7 മുട്ടയിലേക്ക് നമുക്ക് 2 കപ്പ് പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെ ചേർത്തിട്ട് ബീറ്റ് ചെയ്യണം. ഞാൻ ഉപ്പ് ചേർത്തു, ആരും മറക്കരുത്. നമ്മൾ മുട്ടയിൽ തന്നെ ഉപ്പ് ചേർക്കുന്നത് നന്നായിട്ട് ബീറ്റായി കിട്ടും, ഉപ്പ് കൂടി ചേർക്കുകയാണെങ്കിൽ. ഹൈ സ്പീഡിൽ നമുക്ക് ബീറ്റ് ചെയ്യണം. നന്നായിട്ട് ഇത് പതഞ്ഞ് വരും, നല്ല ക്രീം പോലെയാവും. അതുവരെ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. വൈറ്റ് ഫോറസ്റ്റ് കേക്ക് എന്ന് പറഞ്ഞാൽ, വൈറ്റ് ഫോറസ്റ്റ് അല്ല ബ്ലാക്ക് ഫോറസ്റ്റ് ആണെങ്കിലും നല്ല സ്പഞ്ച് കേക്കിൽ ചെറീസും ക്രീമും ഒക്കെ വെച്ച് ചോക്ലേറ്റ്സും ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യുന്നൊരു കേക്കാണ് വൈറ്റ് ഫോറസ്റ്റ് കേക്ക്. അതുകൊണ്ട് തന്നെ നല്ല സ്പഞ്ചി ആയിരിക്കണം നമ്മുടെ കേക്ക്. അതുകൊണ്ട് മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തോളൂ. ഇനി നിങ്ങൾക്ക് ഇലക്ട്രിക് ബീറ്റർ ഇല്ലാത്തവർക്ക് ഉണ്ടെങ്കിലും നിങ്ങൾക്കും ഈ ഒരു കേക്ക് റെഡിയാക്കാം. മുട്ടയുടെ വെള്ളയും മഞ്ഞയും വേർതിരിക്കുക. പിന്നെ നിങ്ങൾ എടുക്കുന്ന ബൗള് ഡ്രൈ ആയിരിക്കണം. ഒട്ടും നനവോ വെള്ളത്തിൻ്റെ അംശമോ ഉണ്ടെങ്കിൽ മുട്ട പതഞ്ഞ് വരത്തില്ല. നിങ്ങൾ മുട്ടയും വെള്ളയും വേർതിരിച്ചിട്ട് നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ട് അടിച്ച് പതപ്പിച്ചാൽ മതി. നന്നായിട്ട് ബീറ്റായി കിട്ടിക്കോളും. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ വാനില എസൻസ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നതിന് ശേഷം ഒന്നുകൂടി ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് മിക്സിയുടെ ജാർ ഉപയോഗിച്ചും ചെയ്യാം. പക്ഷേ
അത്ര നന്നായിട്ട് ഫ്ലഫി ആയിട്ട് വരത്തില്ല. മിക്സിയുടെ ജാർ ഉപയോഗിക്കുമ്പോൾ ജാറ് വെയിലത്തൊക്കെ വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾ മുട്ട, ഉപ്പ് എന്നിവ ആദ്യം ഒന്ന് ഇട്ട് അടിച്ചെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടിച്ച പഞ്ചസാരയും അതിലേക്ക് കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ടങ്ങ് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി മിക്സിയുടെ ജാറിലാണെങ്കിൽ. പിന്നെ ചെയ്യേണ്ടത്, പിന്നെ 2 മിനിറ്റ് വേണം മിക്സിയുടെ ജാറിൽ ഇതിട്ടിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പഞ്ചസാര പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളത് ഒരു ബൗളിലോട്ട് മാറ്റണം. ബൗളിൽ ഒഴിച്ചതിന് ശേഷം വേണം പിന്നെ ബാക്കിയുള്ളത് എല്ലാം ചേർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കേക്ക് ഹാർഡായി പോവും. മിക്സിയുടെ ജാറിൽ തന്നെ നിങ്ങൾ മുട്ടയുടെ കൂടെ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരിക്കലും ഇട്ടിട്ട് ബീറ്റ് ചെയ്ത് എടുക്കാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് നമ്മളിപ്പോൾ ബീറ്റ് ചെയ്തെടുത്ത് വെച്ച് നമ്മുടെ മുട്ടയുടെ ആ ഒരു കൂട്ടിലേക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ്, നമ്മൾ നേരത്തെ അരിച്ചെടുത്ത നമ്മുടെ മൈദയും സോഡാപ്പൊടിയും ഇല്ലേ, അത് കുറേശ്ശെ ഇട്ടിട്ട് മെല്ലെ മെല്ലെ ഫോൾഡ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ മുഴുവൻ ഡ്രൈ ഇൻഗ്രീഡിയൻസും ഒരുമിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കരുത്. കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് മെല്ലെ ഫോൾഡ് ചെയ്ത് എടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു സമയത്ത് ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിക്കേണ്ട. ഈ ഒരു കേക്കിന് പല കേക്കും പല ടൈപ്പായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ചില കേക്കിനൊക്കെ നമുക്ക് ഈ മൈദ ഇടുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ബീറ്റർ വെച്ച് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. പക്ഷേ ചില കേക്കിന് അത് പറ്റില്ല. ഈ ഒരു കേക്കിന് നമ്മൾ ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിക്കരുത്. അതായത് ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കുമ്പോൾ ഇലക്ട്രിക് ബീറ്ററിൻ്റെ ആവശ്യം ഇല്ല. അപ്പോൾ ഞാൻ മുഴുവനും ചേർത്തിട്ടുണ്ട്. നിങ്ങൾ മിക്സിയുടെ ജാറിലാണ് ഇത് ചെയ്തതെങ്കിൽ ഞാൻ ഒരു വട്ടം ആ ഒരു വീഡിയോ ഇടാം കേട്ടോ. മിക്സിയുടെ ജാറിൽ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഇടാം. ഒരു ചെറിയ എമൗണ്ട് ഇടാം. ഇനി ഇതിലേക്ക് നമുക്ക് ബട്ടർ, ഞാൻ വെറും 2 ടേബിൾ സ്പൂൺ ബട്ടറേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് മതിയാവും. 1 ടേബിൾ സ്പൂൺ ആണെങ്കിലും കുഴപ്പമില്ല. ഞാൻ എന്തായാലും 2 ടേബിൾ സ്പൂൺ മെൽറ്റ് ചെയ്ത ബട്ടറാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ചൂടാറിയതിന് ശേഷം ഒഴിക്കാവൂ കേട്ടോ. എന്നതിന് ശേഷം ഒന്ന് മെല്ലെ മെല്ലെ എല്ലാം ഫോൾഡ് ചെയ്യുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസും മുട്ടയും എല്ലാ ഭാഗത്തും ഒരേപോലെ മിക്സ് ചെയ്ത് എടുക്കണം. പിന്നെ ഓവർ മിക്സിങ് പാടില്ല. ഒരുപാട് പേര് തെറ്റിക്കുന്ന ഒരു സംഭവമാണ്. നിങ്ങൾ ഈ ഒരു മിക്സ് ചെയ്യുന്ന സമയത്ത് ഓവറായിട്ട് മിക്സ് ആയതിന് ശേഷവും വീണ്ടും ഇളക്കി കൊണ്ടിരുന്നാൽ കേക്ക് ബേക്ക് ആകുമ്പോൾ ഡ്രൈ ആയി പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ കേക്ക് ബാറ്റർ ഈ കേക്ക് ടിന്നിലേക്ക് ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾ ഫുള്ളും ഒഴിക്കരുത്. ഒരു മുക്കാലും വേണ്ട, പകുതി മാത്രമേ ഒഴിക്കാവൂ. കാരണം ഈ കേക്ക് ഒന്നുകൂടി പൊങ്ങി വരും. കണ്ടോ, ഞാൻ ബാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം ഇതിൽ ഫുള്ളായിട്ട് ഒഴിക്കാൻ പാടില്ല. അപ്പോൾ കേക്ക് ബാറ്റർ നമുക്ക് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കേക്ക് നമുക്ക് ഓവനിലേക്കാണ് ഞാൻ വെക്കുന്നത്. ഓവൻ ഇല്ലാതെയും ഞാൻ കേക്ക് റെഡിയാക്കുന്നുണ്ട് ഈ വീഡിയോയിൽ തന്നെ. ബാക്കി നമുക്ക് ഓവനിൽ ഇല്ലാതെ തന്നെ വെക്കാം. അപ്പോൾ ഇത് ഞാൻ ഓവനിലാണ് വെക്കുന്നത്. OTG ഓവനിൽ 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് ആദ്യം പ്രീ ഹീറ്റ് ചെയ്യുക. എന്നതിന് ശേഷം ഒരു 35 തൊട്ട് 40 മിനിറ്റ്സ് വരെ നമുക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം. ആദ്യം ഒരു 35 മിനിറ്റ് വെക്കുക. എന്നതിന് ശേഷം ആയിട്ടില്ലെങ്കിൽ ഒരു 5-10 മിനിറ്റ് കൂടി വെക്കുക. പിന്നെ കൺവെക്ഷൻ ഓവനിൽ ആദ്യം 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്യുക 10 മിനിറ്റ്. എന്നതിന് ശേഷം കേക്ക് ടിന്ന് വെച്ചിട്ട് ഒരു 25 മിനിറ്റ്സ് മതിയാവും. 25 തൊട്ട് ഒരു 30 മിനിറ്റ്സ് വരെ നമുക്ക് കൺവെക്ഷൻ ഓവനിൽ ബേക്ക് ചെയ്യാം. ഇനി ഓവൻ ഇല്ലാതാണെങ്കിൽ അത് ഇതുപോലെ ഇഡലിക്കുട്ടത്തിനുള്ളിലേക്ക് ഉപ്പിടുക. അതിനുള്ളിലേക്ക് ഒരു സ്റ്റാൻഡ് വെക്കുക. എന്നതിന് ശേഷം അടച്ച് വെച്ച് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്യുക. ഇത് നന്നായിട്ട് ചൂടാകുമ്പോൾ തുറന്നിട്ട് ഇതുപോലെ കേക്ക് ടിന്ന് ഇതിനുള്ളിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിൽ ഒരു 30 മിനിറ്റ് നമുക്ക് വെക്കാം. 30 മിനിറ്റ് ആകുമ്പോൾ തുറന്ന് നോക്കുക. ഇത് 30 മിനിറ്റ് മതിയാവും. കാരണം നമ്മുടെ സ്പഞ്ച് കേക്കിന് ഒരുപാട് ടൈം വേണ്ട ബേക്ക് ആവാനായിട്ട്. അപ്പോൾ കറക്റ്റ് 30 മിനിറ്റ് ആകുമ്പോഴേ ബേക്ക് ആവും. അപ്പോൾ എന്തായാലും നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓവൻ ഇല്ലാതെ നമുക്ക് പല രീതിയിലും ബേക്ക് ചെയ്യാം. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഇടാം. അതിൽ കേക്ക് ടിൻ എങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമുക്ക് ഏതൊക്കെ രീതിയിൽ ഓവൻ ഇല്ലാതെ ബേക്ക് ചെയ്യാം എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണുക. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കും. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടെ ഒരു ബെല്ലൈക്കൺ വരും. അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് മിസ് ചെയ്യാതെ കാണാൻ പറ്റും. സോ ലെറ്റ്സ് സ്റ്റാർട്ട്.
അപ്പോൾ ഒരു 30 മിനിറ്റായി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ബേക്ക് ആയിട്ടുണ്ട്. ഇനി കൂടുതൽ സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടോ, കാണുമ്പോഴേ അറിയാം ബേക്ക് ആയെന്ന്. ഒന്ന് തൊട്ട് നോക്കിയാൽ മനസ്സിലാവും. തൊട്ട് നോക്കുമ്പോൾ കുഴിഞ്ഞു പോകുന്നെങ്കിൽ ബേക്ക് ആയിട്ടില്ല. നന്നായിട്ട് നിൽക്കുകയാണെങ്കിൽ ബേക്കായി. പിന്നെ അതായത് ഇതുപോലെ ഒരു സ്ക്വയർ വെച്ചിട്ട് കുത്തി നോക്കുകയാണെങ്കിൽ അതിൽ പറ്റി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ബേക്കായി എന്നാണ് അർത്ഥം. ഇതുപോലെ തന്നെ ഞാൻ ഓവനിൽ വെച്ച കേക്കാണിത്. ഇതും ബേക്ക് ആയിട്ടുണ്ട്. ബേക്ക് ആവുന്നോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ക്വയർ വെച്ചിട്ട് കുത്തി നോക്കിയാൽ മതി. അതിൽ ഒട്ടി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ബേക്കായി. പിന്നെ ക്രീമിനെ കുറിച്ച് ഞാൻ പറയാം. നമുക്ക് വിപ്പിംഗ് ക്രീം കിട്ടുന്നത് 1000 ml ആയിട്ടാണ് ഒരു ബോക്സിൽ വരുന്നത് വിപ്പിംഗ് ക്രീം. ഈ ഒരു ക്രീം ഞാൻ ഉപയോഗിച്ചതിൻ്റെ ബാക്കി ഇതുപോലെ ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രീസറിലാണ് സൂക്ഷിക്കുക. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് താഴെ വെച്ചപ്പോൾ ഒരുമാതിരി ഒരു സ്മെല്ല് പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ ഇതുപോലെ നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് ഏതെങ്കിലും ഇതുപോലെ ഒരു കുപ്പിയിലോ എയർ ടൈറ്റ് കണ്ടെയ്നറിലോ ആക്കിയിട്ട് നിങ്ങൾക്ക് ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കുക. ആവശ്യത്തിന് 1 മണിക്കൂർ മുമ്പ് പുറത്തെടുത്ത് വെച്ചാൽ മതി. ഇത് ലൂസായി കിട്ടും. ഒരുപാട് കട്ടിയാവത്തില്ല നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും. ഇനി നമുക്ക് ഇതിൽ നിന്നും 1.5 കപ്പ് വിപ്പിംഗ് ക്രീമും ഒരു 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചതും ചേർത്തിട്ട് ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്യാം. ഞാനൊരല്പം കോൺഫ്ലോർ കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കാരണം നമ്മളല്ലെങ്കിൽ ഐസിങ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ലൂസായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലോർ ചേർക്കുന്നത്. ഇനി ഇതുപോലെ കുറച്ച് ഐസ് വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഈ ബൗൾ ഇറക്കി വെച്ചിട്ട് ബീറ്റ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ബീറ്റായി കിട്ടും. നമുക്ക് നല്ല പോലെ ഒരു റിസൾട്ട് കിട്ടും ബീറ്റ് ചെയ്യുമ്പോൾ. ഇതുപോലെ നിങ്ങൾ പിന്നെ ഒരുപാട് പേര് ചോദിച്ചു വിപ്പിംഗ് ക്രീം നമുക്ക് ചിലർ പറയുന്നു മെൽറ്റായി പോകുന്നു എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾ കറക്റ്റായിട്ടുള്ള വിപ്പിംഗ് ക്രീം ചൂസ് ചെയ്യാത്തത് കൊണ്ടാണ്. ശരിക്കും ചെറിയ പാക്കറ്റ് വിപ്പിംഗ് ക്രീം വരത്തില്ല. വിപ്പിംഗ് ക്രീം പൗഡർ അവൈലബിൾ ആണ്. പക്ഷേ വിപ്പിംഗ് ക്രീം ഇതുപോലെ 1000 ml ആയിട്ടാണ് കിട്ടുന്നത്. 160 രൂപ മുതൽ വിപ്പിംഗ് ക്രീമിന് ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് വിവോ വിപ്പിംഗ് ക്രീമാണ്. ഫിയോന വിപ്പിംഗ് ക്രീമുണ്ട്, റിച്ച് വിപ്പിംഗ് ക്രീമുണ്ട്. എനിക്ക് തോന്നുന്നു ഷോപ്പിലൊക്കെ കൂടുതലും റിച്ച് വിപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്യുക. പിന്നെ വിവോയും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ബേക്കറികളിൽ തന്നെ ഉപയോഗിക്കുന്ന ക്രീംസാണ്. പിന്നെ ഫിയോന വിപ്പിംഗ് ക്രീം ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നല്ല ക്രീമാണ്, നല്ല ടേസ്റ്റ് ആണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നല്ലപോലെ ബീറ്റ് ചെയ്യാമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്. കൊള്ളാം, നല്ല ടേസ്റ്റാണ്, നല്ലൊരു ക്രീമാണ്. ഇതെല്ലാം നല്ല ക്രീം തന്നെയാണ് കേട്ടോ. ഇനി കൂടുതലായിട്ട് വേറെ ക്രീമിനെ കുറിച്ചിട്ട് എനിക്ക് അറിയത്തില്ല. ഞാൻ ഉപയോഗിച്ചിട്ടില്ലാത്തതുകൊണ്ട് അറിയത്തില്ല. ഇനി ഞാൻ കുറച്ച് ക്രീം മാറ്റി വയ്ക്കുകയാണ്. ഇത് നമുക്ക് അങ്ങോട്ട് ഫ്രീസറിലോട്ട് വെക്കാം. ഇത് നമുക്ക് ഫ്ലവറൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിത് അങ്ങോട്ട് ഫ്രീസറിലോട്ട് തന്നെ വെക്കാം. ഫ്രീസറിൽ വെച്ചെന്ന് പറഞ്ഞ് ഈ ഒരു ക്രീം കയറി കല്ല് പോലെ ആവത്തില്ല. ഇതുപോലെ തന്നെ ഇരിക്കും, നന്നായിട്ട് ഇതുപോലെ തന്നെ ഇരിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ക്രീമും കുറച്ച് നേരത്തേക്ക് ഫ്രീസറിലോട്ട് വെക്കാം. നമ്മൾ കേക്ക് ഐസിങ് ചെയ്യുന്നതിന് മുമ്പ് അരമണിക്കൂറെങ്കിലും ക്രീം വിപ്പ് ചെയ്ത് ഫ്രീസറിൽ വെച്ചിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ കേക്കിൻ്റെ സ്റ്റാൻഡാണ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഉണ്ടാക്കുകയാണ്. ഒരു കാർഡ്ബോർഡ് ഞാൻ എടുത്തിട്ടുണ്ട്. കാർഡ്ബോർഡിലേക്ക് അലൂമിനിയം ഫോയിൽ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. ഇതുപോലെ വെച്ചാൽ നമുക്ക് കേക്കിൻ്റെ സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഏത് ടൈപ്പ് കേക്കാണെങ്കിലും ആ ഒരു ഷേപ്പിൽ നമുക്ക് കാർഡ്ബോർഡ് വെട്ടിയെടുത്തിട്ട് ഈ കേക്കിൻ്റെ സ്റ്റാൻഡ് ഉണ്ടാക്കി എടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് കേക്ക് ഇതുപോലെ ടിന്നിൽ നിന്നൊന്നും വിട്ടെടുക്കണം. കണ്ടോ, നൈഫ് ഉപയോഗിച്ചിട്ട് വേണം കേക്ക് ഒന്ന് വിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടേ ഇതുപോലെ റീമോൾഡ് ചെയ്തെടുക്കാൻ പാടുള്ളൂ. പിന്നെ കേക്ക് കംപ്ലീറ്റ് ചൂടാറിയതിന് ശേഷം മാത്രം ടിന്നിൽ നിന്നും എടുക്കുക. നിങ്ങൾ ചൂടോടുകൂടി എടുക്കാൻ നോക്കിയാൽ പകുതി കേക്കും ആ ടിന്നിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. ഇനി നമുക്ക് ചെറി സിറപ്പ് തയ്യാറാക്കാം. ഞാൻ ഒരു സോസ് പാനിലേക്ക് കുറച്ച് ചെറീസും ഒരു 1-2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു 1/2 കപ്പോളം വെള്ളവും ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് കുറച്ച് നല്ല വെന്തൊന്ന് വരുമ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ ചെയ്യുന്നത് ഇതിൻ്റെ ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് സമയം ഒരു 5-10 മിനിറ്റ് കുറച്ച് വെള്ളം കൂടി ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പഞ്ചസാരയും വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിക്കുക. എന്നതിന് ശേഷം ഞാനിപ്പോൾ ഒരു 7-8 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ ഈ ഒരു ചെറീസ് ഉണ്ടല്ലോ, ഇപ്പോൾ വേവിച്ചെടുത്ത ചെറീസ് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് എടുക്കാം. ഇത് തുടക്കവേ ബ്ലെൻഡ് ചെയ്താൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കളർ കിട്ടത്തില്ല. അതുകൊണ്ട് ഇതുപോലെ നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം മാത്രമേ ആ ചെറീസ് മാത്രം എടുത്തൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ചെറി സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേവിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, ചെറി സിറപ്പ് നമുക്കൊരു സൈഡിലോട്ട് മാറ്റാം. ഞാൻ പറഞ്ഞു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് എന്നാൽ ചെറി സിറപ്പ് അതുപോലെ ചെറീസും ചോക്ലേറ്റ്സും ഒക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നൊരു കേക്കാണ് വൈറ്റ് ഫോറസ്റ്റ് കേക്ക്. ഒരു സ്പഞ്ച് കേക്കിലായിരിക്കും നമ്മളിത് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ് ഇത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചെറി സിറപ്പ് കണ്ടോ, ചെറി സിറപ്പ് ഈ കേക്കിനുള്ളിലേക്ക് ഒഴിച്ചെടുക്കാം. നമ്മൾ സാധാരണ പഞ്ചസാര സിറപ്പാക്കിയിട്ടല്ലേ ഇതുപോലെ ഒഴിക്കുന്നത്. അതിന് പകരം നമ്മൾ ചെറി സിറപ്പാണ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ചുകൂടി വെള്ളം ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കേക്ക് ഫുള്ളായിട്ട് ചെറി സിറപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഈ സിറപ്പ് ഒഴിച്ചാൽ മാത്രമേ കേക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടത്തുള്ളൂ. ഷുഗർ സിറപ്പോ ചെറി സിറപ്പോ ഏതെങ്കിലും നമുക്ക് ഒഴിക്കാം, എന്നാൽ ചെറി സിറപ്പാണ് ഈ ഒരു കേക്കിന് ബെസ്റ്റ്. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം ഫുള്ളായിട്ട്. എന്നതിന് ശേഷം ചെറി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇപ്പോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ചെറി സിറപ്പിൽ നിന്നുള്ള ചെറി ഞാൻ വെച്ചിട്ടുണ്ട്. സിറപ്പ് ഒഴിക്കരുത്, ചെറി മാത്രം എടുത്തൊഴിക്കുക. വീണ്ടും അടുത്ത ലെയർ വെച്ചു. വീണ്ടും ചെറി സിറപ്പ് നമുക്ക് ഈ കേക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നതിന് ശേഷം വീണ്ടും വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കേക്ക് ഫുള്ളായിട്ട് വിപ്പിംഗ് ക്രീം വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു വലിയ ബൗൾ എടുത്തിട്ട് മെല്ലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് മെല്ലെ പൊക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു റൗണ്ട് ഷേപ്പ് നമുക്ക് കിട്ടും. പിന്നെ ഈ ബൗള് ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോവരുത്. അതുകൊണ്ട് ബൗളിൽ വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ പിടിക്കുമ്പോൾ വഴുതിപ്പോവും. അതുകൊണ്ട് നല്ല ഡ്രൈ ആയിട്ടുള്ള ബൗൾ എടുക്കണേ. ഇനി നമുക്കിത് ഇതുപോലെ ഈ ഒരു റൗണ്ടിൽ വിപ്പിംഗ് ക്രീം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഒരു ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് തരം ഡെക്കറേഷനാണോ ഇഷ്ടം അതുപോലൊക്കെ ചെയ്യുക. ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ ഒരു ഡെക്കറേഷൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഗ്രേറ്റർ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ നൈഫ്, വീട്ടിൽ ഉപയോഗിക്കുന്ന നൈഫ് വെച്ചിട്ട് മെല്ലെ മെല്ലെ ഒന്ന് ചെത്തി കൊടുത്താൽ മതി. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഈ കേക്കിൻ്റെ ഈ സൈഡ് ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം.
ഇത് ലീഫാണ് ഞാൻ ഈ വരയ്ക്കുന്നത്. ഞാൻ പ്രത്യേകിച്ച് കളർ ചേർത്തിട്ടില്ല, കാരണം എൻ്റെ അടുത്ത് പൗഡർ ഫുഡ് കളറുണ്ട്. നിങ്ങൾക്ക് ഓൾറെഡി കളർ വേണമെങ്കിൽ ജെൽ കളറൊക്കെ ഇരിപ്പുള്ളതെങ്കിൽ അത് ചേർക്കുക. എൻ്റെ അടുത്ത് ഇപ്പോൾ പൗഡർ ഫുഡ് കളർ ഉള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നാച്ചുറൽ പൗഡർ ഫുഡ് കളറാണ് കേട്ടോ. ബേക്കറീസൊക്കെ യൂസ് ചെയ്യുന്നൊരു പൗഡർ കളറാണിത്. ഇതും പൗഡർ കളർ തന്നെയാണ്, റോസ് കളറാണിത്. നമുക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിലും നമുക്ക് ഈ കേക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റിയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ ഒരു ലൈക്ക് ബട്ടൺ ഉണ്ട്. ആ ലൈക്ക് ബട്ടണിൽ ഇപ്പോൾ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ആരും മറക്കരുത്. പിന്നെ ഇതുപോലുള്ള പുതിയ ബേക്കിംഗ് ക്ലാസ്സിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ ഒരു ബെൽ ഐക്കൺ കൂടി വരും, അതുകൂടി ക്ലിക്ക് ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു ബേക്കിംഗ് ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ എല്ലാ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്തിട്ട് വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം.